മുണ്ടക്കയം വരിക്കാനി EMS കോളനി ഭാഗത്ത് തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾക്ക് ഇടിമിന്നലിൽ പരിക്കേറ്റു. തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളായ സിയാന, സുബി, മനു, ജോസ്നി, അനിത വിജയൻ, ഷീന, നജിമോൻ എന്നിവർക്കാണ് പൊള്ളലേറ്റത്. ഇവരെ മുണ്ടക്കയം ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഷീജ നജിമോനെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഇവരെ കൂടാതെ മറ്റ് 2 പേർക്ക് കൂടി പൊള്ളലേറ്റിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3:30 സംഭവം. ഇടിയും മഴയും ഉണ്ടായപ്പോൾ സമീപത്തെ വീട്ടിലേക്ക് മാറി നിന്നെങ്കിലും ഇവർക്ക് ഇടിമിന്നലിൽ പൊള്ളലേൽക്കുകയായിരുന്നു. ഇടിമിന്നലിൽ പരിക്കേറ്റ് മുണ്ടക്കയം ഗവൺമെൻറ് ആശുപത്രിയിൽ കഴിയുന്ന തൊഴിലാളികളെ ആൻ്റോ ആനി MP സന്ദർശിച്ചു. കൂടുതൽ പരിക്കേറ്റവരെ മറ്റ് ഇതര ആശുപത്രികളിലേക്ക് മാറ്റുവാൻ അദ്ദേഹം നിർദ്ദേശം നൽകി.